വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് മൽപ്പെ ബീച്ചാണ്. മൽപ്പെ ബീച്ചിൻ്റെ ഒരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ മുഴുവനായി നോക്കണം. നല്ല കടലൊക്കെ ഉണ്ട്, മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. ഈ ബീച്ച് മൽപ്പെ ബീച്ചിൽ അടുത്തായി സ്ഥിരീകരിക്കുന്ന 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ബീച്ചാണ്. ഈ ബീച്ചിയുടെ പേരാണ് സീ വാക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സീ വാക്ക് എന്ന് ചോദിച്ചാൽ ആരും പറയൂടെ. ഈ ബീച്ച് ഇതുവരെ കാണാത്ത ആൾക്കാർക്ക് നല്ല കൗതുകമായ നല്ല ഭംഗിയുള്ള കാഴ്ചയുണ്ട്. ഇത് കണ്ടില്ലേ, കാണുമ്പോൾ നല്ല റിയാലിറ്റി തോന്നുന്ന പോലത്തെ നല്ല സ്ട്രെച്ച് ഒക്കെ ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്. അപ്പോൾ നിരവധി ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും കറങ്ങാനും ഒക്കെ വരുന്ന സ്ഥലമാണിത്. വെഡ്ഡിങ് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന, ഫോട്ടോ സ്റ്റേറ്റും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തൊരു ഐലാൻഡ് ഉണ്ട്, ഐലാൻഡ് പോകാൻ പറ്റും. അതിന് കാഴ്ച കാണിച്ചു തരാം. ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ വന്ന സമയമാണ് ഉച്ച 12 മണി, അതുകൊണ്ടാണ് ഇപ്പോൾ ആൾ കുറവ്. പിന്നെ എന്നാലും ആൾക്കാരുണ്ട്. ചുടുന്ന വെയിലാണ്, വൈകുന്നേരമാണ് നല്ലതില്ല. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് വന്നാൽ അപ്പുറത്ത് ഐലാൻഡിൽ പോകണമെങ്കിൽ ഈ സമയത്തൊക്കെ വരണം. വന്നാൽ അപ്പുറത്ത് ഐലാൻഡിൽ പോകാൻ പറ്റും. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. മാത്രമല്ല ഇവിടുത്തെ കടൽ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള നല്ല ക്ലീനുള്ള കടലാണ്. പിന്നെ നല്ല ബോട്ടിങ് കാര്യമൊക്കെ ഉണ്ട്. ബോട്ടും പിന്നെ ബലൂണും ഇതൊക്കെ ഉണ്ട്. ബോട്ടിലിരിക്കണ 400 രൂപയാണ് റേറ്റ് വരുന്നത്. സ്പോർട്സ് ബോട്ടാണ്. അതിലിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കൊണ്ടുവരും. പിന്നെ അതുപോലെ ബലൂണുണ്ട്. ബലൂണിൻ്റെ റേറ്റും ചോദിച്ചില്ല. അപ്പോൾ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വന്നിട്ട് ഞാൻ ഐലാൻഡിൽ പോയിട്ട് നല്ല വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഇടാം. നെക്സ്റ്റ് അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ഥലമൊക്കെ മുഴുവനായിട്ട് കറങ്ങി കാണാം. ഇത് കണ്ടല്ലോ, ഇവിടെയൊക്കെ ആൾക്കാർക്ക് വൈകുന്നേരം ഇരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് നല്ല കാഴ്ച കാണാൻ പറ്റും. വൈകുന്നേരം നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പുറത്താണ് ഹാർബർ, ഫിഷ് ഹാർബറാണ്, മാർക്കറ്റാണ്. ഇവിടേക്ക് ഫിഷൊക്കെ അപ്പുറത്തുണ്ട്. വന്ന സമയം 12 മണി ആയതുകൊണ്ടാണ് ആൾ കുറവാണ്. ഇവിടെ ഇതുപോലെ ഇരുന്ന് കാഴ്ചയൊക്കെ കാണാൻ പറ്റും. വളരെ ഭംഗിയുള്ള നല്ല ഒരു കാഴ്ചയാണ്. മൽപ്പെ ബീച്ചിൻ്റെ സീ വാക്ക് എന്നാണ് ഇവിടുത്തെ പേര്. മൽപ്പെ ബീച്ച് 1/2 കിലോമീറ്റർ അപ്പുറമാണ്. 1/2 കിലോമീറ്റർ 1 കിലോമീറ്ററിന് ഉള്ളിലായിട്ട് അപ്പുറത്തുണ്ട്. ചോദിച്ചാൽ പറയും. ഇത് നല്ലൊരു പാർക്കാണ്. നല്ല ഭംഗിയുള്ള ചെടികളും ഒക്കെ നല്ല കാര്യമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, സ്ട്രെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വെഡ്ഡിങ് ഫോട്ടോസ് എല്ലാം എടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണിത്. നല്ലൊരു കാണാനൊക്കെ നല്ല ഭംഗിയുള്ളത്, നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല കിട്ടുന്നുണ്ട് ഇവിടെ. ഇത് കണ്ട നല്ലൊക്കെ ഹാർട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല സമയം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം വന്നാൽ നല്ല ഇതുണ്ട്. ഇത് കണ്ട, ഇത് സ്റ്റാച്ചു ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്ഥലമാണ്. ഇത് കണ്ട, നല്ല ഹാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടത്തേക്ക് അകത്ത് വരണമെങ്കിൽ പൈസ ഒന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ചെറിയ പൈസ ചോദിക്കുന്നുണ്ട്, അത് മാത്രം കൊടുത്താൽ മതി. ഇതൊരു മീനാണ്, ഫിഷാണ്. ഈ തരത്തിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അക്കരെ കിടക്കണമെങ്കിൽ ഐലാൻഡ് പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 300 രൂപയാണ് ചോദിക്കുന്നത് ബോട്ടിൽ. അപ്പോൾ അത് ഞാൻ സംഭവം കാണിച്ചു തരാം. ഞാൻ പോകുന്നില്ല, പക്ഷേ ഇത് എങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട് കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കുട്ടികൾ കളിക്കാനുള്ള സ്ഥലമാണ്.
വീഡിയോ മുഴുവനായി കാണണം. നല്ല ഭംഗിയുള്ള കാഴ്ചയൊക്കെ കാണിച്ചു തരാനുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അടുത്തായി വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ട് അങ്ങനെ സംഭവമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ടൂറൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വരാൻ പറ്റുമല്ലോ. സീവാക്കാന്ന് പറഞ്ഞിട്ട് പേര്. ഇവിടെ നിന്നാണ് ആൾക്കാർ അക്കരക്ക് പോകുന്നത്. ഇത് കണ്ടില്ല, ബോട്ടിൽ ആൾക്കാർ കയറി നിൽക്കുന്നത്. ഇവിടുന്ന് കയറിയിട്ട് ഒരാൾക്ക് 300 രൂപ പോലെ കൊടുത്തിട്ടാണ് ഐലാൻഡ് പോകുന്നത്. രാവിലെ പോയാൽ വൈകുന്നേരം വരെ സമയമുണ്ട്. അപ്പോൾ വേണേൽ തിരിച്ചു വരാം. അവിടെ ഐലാൻഡ് പോയി കഴിഞ്ഞാൽ കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇരിക്കാനും കുളിക്കാനും ഒക്കെ നല്ല ടൈം പാസ്സാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ പോകുമ്പോൾ വെറുതെ അല്ല, നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. DJയും പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ സൗണ്ട് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അവർ DJയിൽ പോകുന്ന സൗണ്ട്. എല്ലാ സുരക്ഷ കൂടിയാണ് പോകുന്നത്. ഒരു ബോട്ടിൻ്റെ കൂടെ മറ്റൊരു ബോട്ട് കൂടി ഉണ്ട് സുരക്ഷാ സംവിധാനത്തിനായി. ഈ കാണുന്ന ഐലാൻഡാണ്. ഈ ദ്വീപിലേക്കാണ് പോകുന്നത്. ഞാൻ കാണിക്കാൻ പറ്റുന്നത്ര അടുത്തായി കാണിച്ചിട്ടുണ്ട്, സൂം ചെയ്തിട്ട്. ഇവിടത്തേക്കാണ് പോകുന്നത്. രാവിലെ പോയാൽ വൈകുന്നേരം വരെ സമയമുണ്ട്. കുളിക്കാനുള്ള സ്ഥലമുണ്ട്, പിന്നെ ഇരിക്കാൻ പാർക്ക് എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഏതായാലും അടുത്ത പ്രാവശ്യം പോയിട്ട് ഞാൻ അടുത്ത വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് കണ്ട് ഇതൊരു സ്റ്റാച്ചു ആണ്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇവിടുത്തെ വെള്ളമൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ്. നീല കളറിലുള്ള വെള്ളമാണ്. നല്ല വൃത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ കച്ചറൊക്കെ ഒന്നുമില്ല. നല്ല സ്ഥലമാണ്. പിന്നെ ഫിഷിങ് കാര്യമൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് മീൻ പിടിക്കലൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ തൊട്ടപ്പുറത്താണ്, ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഫിഷ് ഹാർബർ ഉള്ളത്. അതായത് ഫിഷ് മാർക്കറ്റാണ്. ഷിപ്പിലൊക്കെ മീൻ വന്ന് ഇടുന്നൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നാട്ടുകാർ വിൽപ്പന ചെയ്യുന്നുണ്ട് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ, ഇതൊരു ഫിഷിംഗ് ബോട്ടാണ്. അപ്പോൾ മീനായിട്ട് വരുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു ഫിഷ് മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ മൽപ്പെ ബീച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.